ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഫന്നൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണാം. അപ്പോൾ അതിലൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ റമദാനൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പഴവും സേമിയവും വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 ബനാന എടുത്ത് ഞാൻ പുഴുങ്ങി ഉടച്ച് വെച്ചതാണിത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരല്പം തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ തേങ്ങയും പഞ്ചസാരയും അണ്ടി മുന്തിരിയും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ചൂടായ നെയ്യിലേക്ക് ഞാൻ ഈ അണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരി ഇട്ട ഉടനെ തന്നെ തേങ്ങ ചേർക്കണം, പെട്ടെന്ന് മുന്തിരി കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചെറിയ വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർക്കാം. ഇത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതിയാവും. ഇതിലേക്ക് പഞ്ചസാര കൂടി ചേർത്ത് നന്നായി ഇളക്കി ബ്രൗൺ ഷെയ്ഡാവുന്നവരെ ഇളക്കി കൊടുക്കാം. തേങ്ങ ഒരു ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുകയാണ്. ഞാനൊരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പഴത്തിന് നല്ല മധുരം ഉണ്ടെങ്കിൽ ഒരല്പം മധുരം കുറച്ചിടാം. ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ മാത്രം കൂട്ടി വെച്ചാൽ മതി. Feel uninvited, left home in West LA, I'm not excited, so uninspired, on my way to play the bay while you're alone. This girl's a wonder, she loves me, yeah, she needs to know I love her. അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച പഴത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച തേങ്ങ അല്പാൽപമായിട്ട് ഇതിലിട്ട് കൊടുക്കാം. അങ്ങനെ അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇത് നല്ല പാകമായ പഴമാണ്, നല്ല പഴുത്ത പഴമാണ്. അതുകൊണ്ട് ഇതിങ്ങനെ കുറച്ച് അലിഞ്ഞതുപോലെയുള്ളത്. ഇത് തേങ്ങയൊക്കെ കൂട്ടി വരുമ്പോൾ ഏകദേശം റെഡിയാവും. ബാക്കിയുള്ള തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പാകമുള്ള നല്ല കുറച്ചൊരു ലൂസായത് കാരണം ഞാനിതിലേക്ക് ഒരല്പം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒരല്പം തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് കയ്യിലിട്ട് പരത്താനുള്ളതാണ്. അപ്പം അതിനുള്ള പാകത്തിന് വേണ്ടിയിട്ട് ഒരല്പം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന പഴം പാകത്തിനുള്ള പഴമാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതെൻ്റെത് കുറച്ച് പാകം കൂടിയ പഴമാണ്, അതുകൊണ്ടാണിത്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ബനാന വെച്ച ഈ സ്നാക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു എഗ്ഗ് ഒന്ന് ഞാൻ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനി അതൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഒരല്പം മതിയാവും, ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതും കൂടെ ചേർത്ത് മുട്ട നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കവർ ചെയ്യാൻ നമുക്കൊരല്പം സേമിയ കൂടെ ആവശ്യമുണ്ട്. നമ്മൾ പരത്തിയെടുത്ത ബനാന ഓരോന്നും എടുത്ത് എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഈ സേമിയയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യുന്നത് വരെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം.
Feel uninvited. Left home in West LA. I'm not excited. So uninspired. On my way to play the bay while you're alone. This girl's a wonder. She loves me, yeah. She needs to know I love her. അങ്ങനെ എല്ലാം ഇത് സേമിയയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. Feel uninvited. Left home in West LA. I'm not excited. So uninspired. On my way to play the bay while you're alone. This girl's a wonder. She loves me, yeah. She needs to know I love her. I wonder if we'll. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇത് ഓരോന്നായിട്ട് കോരിയെടുത്ത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്കായിട്ട് മാറ്റാം. അപ്പോൾ ഇന്ന് ഞാൻ പഴവും തേങ്ങയും സേമിയയും ഒക്കെ വെച്ച് ചെയ്തെടുത്ത ഈ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.